Rimac Nevera, the fastest electric car in the world. ടെസ്ലയുടെ കോമ്പറ്റീറ്റർ അല്ലേ? ടെസ്ലയുടെ കോമ്പറ്റീറ്റർ എന്ന് പറയാൻ പറ്റില്ല. ആക്ച്വലി ഇത് ക്രൊയേഷ്യയിലുള്ള ഒരു സ്റ്റാർട്ടപ്പ് മാത്രമാണ് റിമാക് നെവേര. അവരുടെ കോൺസെപ്റ്റ് C2 എന്ന് പറഞ്ഞിട്ടുള്ള കാർ ഉണ്ടല്ലോ, ഇറ്റ്സ് ക്ലെയിമിംഗ് ടു അച്ചീവ് 100 km/h in 1.85 seconds. സീരിയസ്ലി? 0 to 100 km/h in 1.85 seconds. എങ്ങനെയാണ് ഇവരൊക്കെ ഇത് അച്ചീവ് ചെയ്യുന്നത്? അവർ പറയണത് എന്താന്ന് പറഞ്ഞാൽ അത്രയും കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള ടോർക്ക് വെക്ടറിംഗ് ആണ് അവർ യൂസ് ചെയ്തിരിക്കണമെന്നുള്ള. ആ ടോർക്ക് വെക്ടറിംഗ് കൊണ്ടാണ് അവർ ഇതെല്ലാം അച്ചീവ് ചെയ്യുന്നത്. അല്ലെങ്കിൽ നോർമൽ ടയേഴ്സ് സ്പിന്നപ്പ് ചെയ്ത് ആ സ്പീഡിലേക്ക് വരുമ്പോഴത്തേക്ക് ടയേഴ്സിൻ്റെ ഗ്രിപ്പ് പോകും. അതുകൊണ്ട് വളരെ ഫാസ്റ്റായിട്ട് ആക്സിലറേറ്റ് ചെയ്യാനും ഡീക്സിലറേറ്റ് ചെയ്യാനും കാറിന് പറ്റുന്നതാണ്. പക്ഷേ ഇതിന് ടെസ്ലയായിട്ട് ഒരു തരത്തിലും കമ്പയർ ചെയ്യാനും പറ്റില്ലടാ. 17.5 കോടി രൂപയാണ് ഇന്ത്യൻ മണി വില. ഒരു ബുഗട്ടി കാറായിട്ടൊക്കെ കമേഴ്ഷ്യൽ വെഹിക്കിളായിട്ട് ഇത് എടുക്കാൻ പറ്റുമോ? മീൻസ് ഫോർ ഓൾ ദ പബ്ലിക്? ഐ ഡോണ്ട് തിങ്ക് സോ, അറ്റ്ലീസ്റ്റ് നോട്ട് ദിസ് മോഡൽ. ഇനിയിപ്പോൾ അവരുടെ ലൈനിൽ ഇനിയിപ്പോൾ പുതിയത് വല്ലതും വരുന്നുണ്ടോയെന്ന് അറിയില്ല. പറയും പോലെ ടെസ്ല എന്താ ഇന്ത്യയിൽ? ആക്ച്വലി ടെസ്ല ഇന്ത്യയിൽ എന്തോ ഒരു ഫീച്ചർ അപ്ഡേറ്റ് കൊണ്ടുവന്നിട്ടുണ്ട് റീസെൻ്റായിട്ട്. ഒരു ലാംഗ്വേജ് അപ്ഡേറ്റ് ആണ് തോന്നുന്നു. അവർ ടെസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് എന്നൊരു ന്യൂസ് ഞാനും കേട്ടു. മൾട്ടി ലാംഗ്വേജ് ഹിന്ദി ആക്ച്വലി കൊണ്ടുവന്നിട്ടുണ്ട് അവർ ഇന്ത്യയിൽ. ഇറ്റ്സ് ഹൈലി അവൈറ്റഡ് ആൻഡ് ആൻറ്റിസിപ്പേറ്റഡ്. ഈ പിക്ചറിൽ നോക്കി, ഇത് ആക്ച്വലി ഇവരുടെ പഴയ മോഡലിൻ്റെ സ്ക്രീൻ പോലെ ഇല്ലേ? പഴയ മോഡൽ എസിൻ്റെ സെയിം സിമിലർ പോർട്രേറ്റ് മോഡലാണ്. അതെ അതെ. അപ്പോൾ മോഡൽ എസ് പ്ലാഡ് ഒന്നും ഇന്ത്യയിൽ കൊണ്ടുവരാനുള്ള ഐഡിയ ഇല്ലേ എലോൺ മസ്കിന്? പ്ലെയ്ഡ്, ബട്ട് അത് ആ മോഡൽ എസ് ഒക്കെ പ്ലെയ്ഡൊക്കെ ഇവിടെ കൊണ്ടുവരാൻ പറഞ്ഞാൽ ഇവിടുത്തെ ഇൻഫ്രാസ്ട്രക്ചർ അത്രയ്ക്ക് ഡെവലപ്ഡ് അല്ലല്ലോ. ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെൻ്റ് ഒക്കെ തൽക്കാലം അവിടെ നിൽക്കട്ടെ. കാരണം ഇപ്പോൾ ടെസ്ലയൊന്നും ഇവിടെ മാസ് മാർക്കറ്റിൽ ആൾക്കാർ വാങ്ങുന്ന ഉറപ്പില്ലാത്ത വണ്ടിയാണ്. കാരണം എന്താണെന്ന് പറഞ്ഞാൽ ടെസ്ലാസ് ആർ എക്സ്പെൻസീവ്, ദേ ആർ ബ്യൂട്ടിഫുൾ, അതിന് യാതൊരു സംശയമില്ല. ദേ ആർ പവർഫുൾ, ദേ ആർ ഫാസ്റ്റ്, ദേ ആർ ലക്ഷൂറിയസ്, അതിനൊന്നും യാതൊരു സംശയമില്ല. ബട്ട് അറ്റ് ദ സെയിം ടൈം ദേ ആർ എക്സ്പെൻസീവ്, അതിനും യാതൊരു സംശയമില്ല. അപ്പോൾ ഈ എക്സ്പെൻസീവ് കാർസിൻ്റെ മാർക്കറ്റ് എന്ന് പറഞ്ഞപ്പോൾ ഇന്ത്യയിൽ മറ്റുള്ള വണ്ടികൾ 1,00,000 പീസും 20,000 പീസ് 50,000 പീസ് എല്ലാം വിറ്റ് പോകുമ്പോൾ ഈ ലക്ഷറി കാർ മാർക്കറ്റ് ഒരു വർഷം ഇന്ത്യയിൽ ആകെ സെയിൽസ് 40,000 യൂണിറ്റാണ്, എല്ലാ ബ്രാൻഡും കൂടി ചേർത്തിട്ട്. അപ്പോൾ അങ്ങനെ ഒരു സെഗ്മെന്റിലേക്കാണ് ടെസ്ലയുടെ വണ്ടികളുടെ പ്രൈസിങ്. സോ ആക്ച്വൽ ബേസ് പ്രൈസ് എന്താണ്? ഇമ്പോർട്ട് ടാക്സും കാര്യങ്ങളും ഒന്നും ആപ്ലിക്കബിൾ അല്ലെങ്കിൽ ഏകദേശം ഒരു 55-60 ലക്ഷം രൂപ വരും. മോഡൽ 3 പൈസ കുറവാണ്, മോഡൽ 3 പെർഫോമൻസിന് പൈസ കൂടുതലാണ്. See the Tesla features that we see on YouTube, ഈ ഇമ്മൻസ് ആക്സിലറേഷൻ, അതുപോലെ എന്താ പറയുക 0 to 100 ഒക്കെ ഇങ്ങനെ പോകുമ്പോൾ ആൾക്കാരിങ്ങനെ സീറ്റിലേക്ക് ജോൾട്ട് ചെയ്യുന്നതും, ഓട്ടോ പൈലറ്റ് ഒരു $10,000 ഓപ്ഷനാണ്, $10,000 ഓപ്ഷൻ, ഓർ യു ഹാവ് ടു പേ a monthly subscription of around 99 or 199 depending on the region and facilities that you get. അതൊരു വളരെ എക്സ്പെൻസീവ് ഓപ്ഷനാണ്. അതൊന്നും ഇപ്പോൾ ഇന്ത്യയിലൊരു മെയിൻ സ്ട്രീം കസ്റ്റമേഴ്സ് കൺസിഡർ തന്നെ ചെയ്യുന്ന എനിക്ക് തോന്നുന്നില്ല. ബട്ട് ഇതിൽ ഇവർ ഹിന്ദി അല്ലാതെ വേറെ ഏതൊക്കെയോ ലാംഗ്വേജസ് ആണ് ഉള്ളതെന്ന് പറഞ്ഞു? ഇല്ല, ഹിന്ദി മാത്രമേ ഉള്ളൂ, വേറെ ലാംഗ്വേജസിൻ്റെ കാര്യമൊന്നും ഇപ്പോൾ പറഞ്ഞിട്ടില്ല. ഇന്ത്യൻ ലാംഗ്വേജസ് ഹിന്ദി മാത്രമേ ഉള്ളൂ. സോ എനിക്ക് അതിൽ ചോദിക്കാനുള്ളത്, ഇപ്പോൾ ഇവർ മാനുഫാക്ചറിങ് പ്ലാന്റ് ഇവിടെ സെറ്റ് ചെയ്യാൻ പോകണമെന്നാണ് പറഞ്ഞത്, പൂനെ, ബാംഗ്ലൂർ എവിടെ. സോ ആ സമയത്ത് ഇവർ ഇത്രയും ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്തിട്ട് കാർസ് ഓർ സെയിൽസ് അധികം ഇല്ലെങ്കിൽ അത് നമുക്ക് പറയാൻ പറ്റില്ലടാ. ഇപ്പോൾ ടെസ്ല ഈസ് നോട്ട് ദ ഓൺലി ഫോറിൻ കമ്പനി ഹു ഹാസ് പ്ലാൻസ് ഇൻ ഇന്ത്യ ആൻഡ് ഈസ് സെല്ലിംഗ് വെരി ഫ്യൂ കാർസ്. ഓഡി BMW ഒക്കെ ഇല്ലേ, അവർക്ക് ഇമ്പോർട്ട് മോഡൽസ് ഉണ്ട്, ലോക്കലി അസംബിൾഡ് മോഡൽസ് ഉണ്ട്. ബട്ട് സ്റ്റിൽ ഞാൻ പറഞ്ഞത് ആ ഒരു ഹ്യൂജ് കപ്പാസിറ്റി ഇപ്പോൾ ജിഗാ ഫാക്ടറി പോലെയൊന്നും ഇന്ത്യയിൽ ഉണ്ടാക്കില്ല അവർ. ടെസ്ല ഈസ് എ കമ്പനി ദാറ്റ് എ ലോട്ട് ഓഫ് പീപ്പിൾ ആക്ച്വലി ലുക്ക് അപ്പ് ടു. ഒരു ഗ്രീനർ ടുമോറോന് വേണ്ടി എന്നുള്ള രീതിക്ക് ടെസ്ല ഇഷ്ടപ്പെടുന്ന ആൾക്കാർ. പിന്നെ ജസ്റ്റ് ബിക്കോസ് ഓഫ് ദ ഇലക്ട്രിക്
നേച്ചർ ഓഫ് ദ കാർ, ആ കാറിനെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർ. തേർഡ്, ആ കാറിൻ്റെ പെർഫോമൻസ് കണ്ട് ഇഷ്ടപ്പെടുന്ന ആൾക്കാർ. അല്ലാതെ ആ കാറിൻ്റെ ഇൻറ്റീരിയർ കണ്ടിട്ട് ആ കാർ സൂപ്പറായിട്ടുണ്ടെന്ന് പറഞ്ഞ് വാങ്ങുന്ന ആൾക്കാർ വളരെ കുറവുണ്ടാവുള്ളൂ. ബിക്കോസ് ഇപ്പോൾ മോഡൽ എസ് പ്ലാഡ് ഞാൻ ഡീറ്റെയിൽഡ് ആയിട്ട് നോക്കിയിട്ടില്ല, അതിൻ്റെ ഫോട്ടോസും കാര്യങ്ങളൊക്കെ കണ്ടിട്ടേ ഉള്ളൂ. ബട്ട് ബിഫോർ ടെസ്ല മോഡൽ എസ് അങ്ങനെ ഒരു ഇൻറ്റീരിയർ വൈസ് ഒരു സൂപ്പർ ലക്ഷറിയസ് എന്നൊന്നും പറഞ്ഞിടാ. ഒരു മെഴ്സിഡീസ് അല്ലെങ്കിൽ BMW കമ്പയർ ചെയ്യുന്ന സമയത്ത് അത്ര ഒരു ലക്ഷറി ടെസ്ലയിൽ ഫീൽ ചെയ്യില്ല ഇൻറ്റീരിയറിൽ. ഓക്കെ. ഇപ്പോൾ മോഡൽ എസ് പ്ലാഡിൽ കണ്ടോ, ഇത് വേറെ ലെവൽ തന്നെയാണ്, കാണാൻ വേറെ ലെവൽ തന്നെയാണ്. ഇനി അതിൻ്റെ ഫിറ്റ് ആൻഡ് ഫിനിഷും ഇതൊക്കെ ഏതെങ്കിലും റിവ്യൂ കാര്യങ്ങളൊക്കെ കണ്ടാൽ തന്നെ നമുക്കും അറിയുള്ളൂ. ആക്ച്വലി ഇവരെന്ത് സ്റ്റിയറിംഗ് വീലാണോ? സ്റ്റിയറിംഗ് യോക്ക്. സ്റ്റിയറിംഗ് വീലിനെ റീഇൻവെന്റ് ചെയ്യാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ് ടെസ്ല ഇപ്പോൾ. ക്രേസി. പക്ഷേ എൻ്റെ മനസ്സിലൊരു ചോദ്യം എന്ന് പറഞ്ഞാൽ, ഇത് ശരിക്കൊരു കുറേ ഒക്കെ നമുക്ക് മസിൽ മെമ്മറി ആയിരിക്കില്ലേ വണ്ടി ഓടിക്കുമ്പോൾ. കാരണം നോട്ട് എവറിബഡി ഈസ് ഗോയിങ് ടു ബൈ എ ടെസ്ല ആസ് ഫസ്റ്റ് കാർ. പല ആൾക്കാർക്കും ഇപ്പോൾ 10 വർഷം വണ്ടി ഓടിച്ച് പരിചയമുള്ള ആൾക്കാരുണ്ടാവും, 20 വർഷം വണ്ടി ഓടിച്ച് പരിചയമുള്ള ആൾക്കാരുണ്ടാവും, മില്യൺസ് ഓഫ് മൈൽസ് അണ്ടർ ദ ബെൽറ്റ് ഉള്ള ആൾക്കാരും ഉണ്ടാവും. എനിക്ക് തന്നെ മസിൽ മെമ്മറിയാണ്. പലപ്പോഴും ഞാൻ ഏകദേശം 250-300,000 മൈൽസ് ഞാൻ വണ്ടി ഓടിച്ചിട്ടുണ്ട് അമേരിക്കയിൽ മാത്രം. അതല്ലാണ്ട് ഇവിടെ നിനക്കറിയാം ഞാൻ എത്രത്തോളം ഡ്രൈവ് ചെയ്യുന്നുണ്ട്. അപ്പോൾ എനിക്കൊക്കെ ഒട്ടുമിക്ക കാര്യങ്ങളും എനിക്ക് മസിൽ മെമ്മറിയാണ്. അപ്പോൾ ഇൻഡിക്കേറ്റർ ആയാലും ഹോൺ ആയാലും ആ ഒരു ബേസിക് ലേണിംഗ് തന്നെ പോയില്ലേ ആ മസിൽ മെമ്മറി എന്നുള്ളതിന് പിന്നെ യാതൊന്നും. കാരണം നമ്മൾ ആ ടെസ്ല എന്ന് പറഞ്ഞാൽ ഈ ഒരു പോർഷൻ ഉണ്ടല്ലോ, ഇത് നമ്മൾ വിചാരിക്കും എന്താ പറയുക ഹോണാണെന്ന്. സംഭവം അവിടെ ഹോണില്ല, എയർ ബാഗാണ്. ഹോൺ ഒരു ചെറിയൊരു ടച്ച് ബട്ടനാണ്, കപ്പാസിറ്റീവ് ടച്ച് ബട്ടനാണ്. ഇൻഡിക്കേറ്റർ ലെഫ്റ്റ് സൈഡിൽ 2 ടച്ച് ബട്ടൺസ് ആണ്. ഈ സെൻസേഴ്സ് ഒക്കെ പോയാൽ പിന്നെ ഒന്നും പറയാൻ പറ്റില്ല. ഏറ്റവും ബെസ്റ്റ് എന്താണെന്നറിയോ, ഇതിൽ ഗിയർ ഷിഫ്റ്റർ ഇല്ല. അപ്പോൾ എങ്ങനെ ഫോർവേഡ് റിവേഴ്സ് എടുക്കും? പാർക്ക് ഗിയറിന് പുറത്തേക്ക് കാർ തനി ഷിഫ്റ്റ് ചെയ്യും. ഫോർവേഡ് ആണെങ്കിൽ ഫോർവേഡ്, റിവേഴ്സ് ആണെങ്കിൽ റിവേഴ്സ് ആണ്. നിന്റെ അനലൈസ് ചെയ്ത് നോക്കിയിട്ട് നീ ഏത് രീതിയിലാണ് നിന്റെ പാർക്കിംഗ് ലോട്ടിൽ നീ കൊണ്ടുവച്ചത്, അല്ലെങ്കിൽ നീ ഇപ്പം നിർത്തിയിരിക്കുന്ന സ്ഥലത്തേക്ക് എങ്ങനെയാണ് നീ വന്നതെന്ന് ടെസ്ല ഓർമ്മിച്ച് വയ്ക്കും. സെക്കൻഡ് തിങ്, നിന്റെ വണ്ടിയുടെ ഉമ്മർത്ത് എന്തെങ്കിലും ഉണ്ടോ, ബാക്കിൽ എന്തെങ്കിലും ഉണ്ടോ, ഈ സൈഡിൽ എന്താ, ഈ 4 ഫാക്ടേഴ്സ് നോക്കിയിട്ട് കാർ തനിയെ തീരുമാനിക്കും നിനക്ക് ഫ്രണ്ടിലേക്കാണോ പോകേണ്ടത് ബാക്കിലേക്കാണോ പോകേണ്ടത്. ഒരു സ്ഥലത്തിൽ നമ്മൾ കൊണ്ടുപോയിട്ട് ഒരു അല്ലെങ്കിൽ ഒരു യൂ ടേൺ എടുത്ത് ഇങ്ങനെ റിവേഴ്സ് ചെയ്തിട്ട് തിരിച്ച് ഇതേ റോട്ടിൽ വരണം പറഞ്ഞ അതിന് ടച്ച് സ്ക്രീനിൽ അങ്ങോട്ടും ഇങ്ങോട്ടും സ്ലൈഡ് ചെയ്യാനുള്ള ബട്ടൺ ഉപയോഗിക്കുക. ഓവർ റൈഡ് ഉണ്ട്. ഓവർ റൈഡ് ടച്ച് സ്ക്രീനിലുണ്ട്, താഴെ വയർലെസ് ചാർജിങ് ചെയ്യുന്ന സ്ഥലത്തിൻ്റെ താഴെയുണ്ട്. പക്ഷെ എന്തായാലും ഈ സ്റ്റിയറിംഗ് വീല് കാണുമ്പോൾ എനിക്ക് വീഡിയോ ഗെയിംസ് ആണ് ഓർമ്മ വരുന്നത്. പഴയ ആർക്കേഡ് ഗെയിംസ് അല്ലേ? ആർക്കേഡ് ഗെയിംസ് മാത്രമല്ല, ഈ ലോജിടെക്കിൻ്റെ ഒക്കെ കൺസോൾ ഉണ്ട്, G27, G29 എന്നൊക്കെ പറഞ്ഞ കുറേ കൺസോൾസ് ഉണ്ട്. ആക്സിലറേറ്റർ, ബ്രേക്ക്, ക്ലച്ച്, നമ്മളെ കമ്പ്യൂട്ടറിൽ കണക്ട് ചെയ്യുന്ന ടൈപ്പ് കൺസോൾസ്. അപ്പോൾ അങ്ങനെയുള്ള കൺസോളിൽ ഏതോ ഒരു കമ്പനിയിൽ ഞാൻ ഒരു സിമിലർ ഡിസൈൻ ഞാൻ കണ്ടിട്ടുണ്ട്. മക്കിയതാണോ ടെസ്ല? ബട്ട് എന്തായാലും ഒരു സ്റ്റിയറിംഗ് വീലിനെ ഈ ഒരു തരത്തിൽ യൂസ് ചെയ്യാൻ പറഞ്ഞാൽ ഇത് ഇറ്റ്സ് ഗുഡ്, ഐ മീൻ നന്നായിരിക്കുമോ? എൻ്റെ ഒരു പെർസ്പെക്റ്റീവാണ് ഞാൻ പറഞ്ഞത്. നേരത്തെ എനിക്ക് തോന്നുന്നു ഇത് ഒരുപാട് പേർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കും, റൈറ്റ്? അപ്പോൾ നീ ഇപ്പോൾ പുതിയൊരു വണ്ടി പോയി പർച്ചേസ് ചെയ്താലും നിനക്ക് ഇതിന് മുന്നേ വണ്ടി ഓടിച്ച ഒരു മസിൽ മെമ്മറി കയ്യിലുള്ളത് കൊണ്ട് നിനക്ക് ഈസി ആയിട്ട് വണ്ടി ഓടിച്ചുകൊണ്ട് പോവാം. ബിക്കോസ് യു നോ ചെറിയ ചെറിയ വ്യത്യാസങ്ങൾ ഉണ്ടാവും, സ്റ്റോക്കിൽ ചെറിയ വ്യത്യാസം ഉണ്ടാവും, അല്ലെങ്കിൽ ആ ഒരു ഫീലിൽ ചെറിയ വ്യത്യാസം ഉണ്ടാവും. ബട്ട് യു നോ വേർ ദ ഹോൺ ഇസ്, വേർ ദ ഇൻഡിക്കേറ്റേഴ്സ് ആർ, വേർ യുവർ വൈപ്പർ സിസ്റ്റം ഇസ്. ലൈറ്റിൻ്റെ ഇപ്പോൾ പറഞ്ഞുകൂടാ, പല വണ്ടിയിലും പല പൊസിഷനിൽ വരുന്നുണ്ട്. ചില വണ്ടിയിൽ ട്വിസ്റ്റ് വരുന്നുണ്ട്, ചില വണ്ടിയിൽ ഇത് നോബ് വരുന്നുണ്ട്. അപ്പോൾ അതൊക്കെ വ്യത്യാസം വരാം. പക്ഷേ മെജോറിറ്റി ഓഫ് ദ തിങ്സ്, ക്രിട്ടിക്കൽ തിങ്സ് നിനക്ക് മസിൽ മെമ്മറിയിൽ വർക്കാവും. ഇതിൽ ക്രിട്ടിക്കൽ തിങ്സ് പോലും മസിൽ മെമ്മറിയിൽ ഇല്ല. നോർമൽ കാരെന്ന് ഒരു ലക്ഷറി സെഗ്മെന്റിലേക്ക് വന്ന പോലെ ഉണ്ടല്ലേ പ്ലേഡിൽ. ആക്ച്വലി ആ ഗ്ലൗ ബോക്സും പിന്നെ അതിൻ്റെ മുമ്പുള്ള ഒരു ഒക്കെ നോക്കി കഴിഞ്ഞാൽ ഒരു ശരിക്കും ഒരു നല്ല ഫീലുണ്ട്. പിന്നെ ആക്ച്വലി വേറെ കാര്യം ഞാൻ ഇപ്പോൾ ശ്രദ്ധിച്ചത്, 2 സ്ക്രീൻസ് ഉണ്ടല്ലേ ഇതിൽ? 3 സ്ക്രീനോ? 1 ഫോർ ദ ഡ്രൈവർ, 1 സെൻട്രൽ ഡിസ്പ്ലേ, റിയർ പാസഞ്ചേഴ്സിന് താഴെ വേറെ ഒരു ഡിസ്പ്ലേ ഉണ്ട്.
ഡ്രൈവർ സ്ക്രീനിൽ എന്താണ് കാണിക്കുക? സ്പീഡോമീറ്റർ, ഡ്രൈവർ സ്റ്റഫ്, പിന്നെ അത്യാവശ്യം സെൻട്രൽ കൺസോൾ, entertainment and driver stuff and car stuff, everything. Even internet browsing, app install ചെയ്യാം, നെറ്റ്ഫ്ലിക്സ് കാണാം, കാർ പാർക്ക് ചെയ്ത് വെച്ച് നെറ്റ്ഫ്ലിക്സ് കാണാം. ആൻഡ് ദ സെയിം തിങ്സ് ആർ ഡൂവബിൾ ഇൻ ദ ബാക്ക് സ്ക്രീൻ ഓൾസോ. ബാക്ക് സ്ക്രീനിൽ എന്താ രസം എന്ന് പറഞ്ഞാൽ വണ്ടി ഓടുമ്പോഴും ഒക്കെ നമുക്ക് വേണമെങ്കിൽ യൂട്യൂബ് ബ്രൗസ് ചെയ്യുകയൊക്കെ ചെയ്യാം. ബ്രൗസർ വർക്ക് ആവും. ബട്ട് അത് കമ്പാരിറ്റീവ്ലി ചെറിയ സ്ക്രീനാണ്. അതെ, ഭയങ്കര ചെറുതാണ്. ഇറ്റ്സ് ബെറ്റർ ടു ഡു ഇറ്റ് ഓൺ എ ഹാൻഡ് ഹെൽഡ് ഡിവൈസ് ആ ഒരു സൈസിൽ. ബട്ട് ഇറ്റ്സ് still great to have all your media controls and AC controls back. You know, you don't have to depend on your driver or co-passenger for everything.